السلام عليكم ورحمة الله وبركاته. بسم الله الحمد لله الصلاة والسلام على رسول الله وعلى آله الفائزين برضا الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا لا تلهكم أموالكم ولا أولادكم عن ذكر الله ومن يفعل ذلك فأولئك هم الخاسرون. قال الله عز وجل وقال رسول الله صلى الله عليه وسلم كن في الدنيا كأنك غريب أو عابر السبيل. السلام والصلاة والسلام عليك يا سيدنا يا رسول الله صلى الله عليه وسلم. الصلاة والسلام عليك يا سيدنا يا حبيب الله صلى الله عليه وسلم. خذ بأيدينا كالتهيلتنا أدركنا يا رسول الله صلى الله عليه وسلم. بهمانا آدر والدرنا സാദാത്തുകളെ, ഉലമാക്കളെ, ദീനീ സ്നേഹികളായ മുഅ്മിനീങ്ങളെ, നല്ലവരായ ഉമ്മപ്പങ്ങന്മാരെ, വിദ്യാർത്ഥികളെ, സുദീർഘമായ ഒരു പ്രഭാഷണത്തിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നില്ല. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് നാം സാധാരണ എല്ലാ മാസത്തിലും നടത്തുന്ന മാസാന്ത മൗലിദ് സ്വലാത്ത് ദുആ മജ്‌ലിസിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഈ പ്രാവശ്യം എന്തുകൊണ്ടും അനുഗ്രഹീതമായ ഒരു മാസത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അഥവാ മുഹറ മാസമാണ്. പല നിലയിലും ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച സുദിനങ്ങളാണ് നമുക്ക് കഴിഞ്ഞു പോയത്. മുഹറം 10 നാമെല്ലാവരും ഇന്ന് നോമ്പനുഷ്ഠിച്ച് നോമ്പ് തുറയും കൂടി ഇവിടെ ഉണ്ടാക്കാൻ സാധിച്ചു. അൽഹംദുലില്ലാ. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. മഹാന്മാരുടെ, മഹത്തുക്കളുടെ പല സംഭവങ്ങളും നടന്ന ദിവസങ്ങളാണ് ഈ മുഹറം മാസത്തിലുള്ളത്. എന്തുകൊണ്ടും മഹത്തായ ദിവസത്തിലാണ് നാം ഇന്ന് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു തആല ഇജാബത്തിന്റെ മജ്‌ലിസായി കബൂൽ ചെയ്യുമാറാവട്ടെ. ഞാൻ സാധാരണ പറയുന്നത് പോലെ നല്ലവരായ നാം പൂർണ്ണമായ അച്ചടക്കത്തോടുകൂടെ, മര്യാദയോടുകൂടെ ഈ മജ്‌ലിസിൽ ഇരിക്കും. അല്ലാഹുവും അവന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടുത്തെ പേരമക്കളായ സാദാത്തുകളും പൊരുത്തപ്പെടാത്ത രൂപത്തിൽ നാം ഈ മജ്‌ലിസിൽ ഒരുമിച്ചുകൂടാൻ പാടില്ല. പല ഉദ്ദേശങ്ങളും പല പ്രയാസങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ടാണ് മുഅ്മിനീങ്ങളായ നാം ഇവിടെ ഒരുമിച്ച് കൂട്ടിയത്. നമുക്കറിയാം, കഴിഞ്ഞ മാസം സലാത്തിൽ വന്ന ഒരുപാട് രോഗികൾ,
ഇന്നിവിടെ വളരെ സന്തോഷത്തോടു കൂടി വന്നിട്ടുണ്ട്. എല്ലാ ടെസ്റ്റുകളും കഴിഞ്ഞു, ഒരു പ്രയാസവുമില്ലാതെ ഇല്ല എന്ന റിപ്പോർട്ട് വന്നു. വളരെ സന്തോഷത്തോടുകൂടെ ഈ മജ്‌ലിസിൽ വന്നവരുണ്ട്. അതുപോലെ തന്നെ 15 പെൺമക്കളുടെ കല്യാണം നിശ്ചയിച്ചുകൊണ്ട് ഈ മജ്‌ലിസിലേക്ക് ഇന്ന് വന്നിട്ടുണ്ട്. അല്ലാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ഇനിയും ഒരുപാട് പ്രയാസപ്പെട്ട ആളുകൾ നമ്മുടെ ഈ മജ്‌ലിസിൽ വന്നവരുണ്ട്. എല്ലാവരുടെയും സകല പ്രയാസങ്ങളും അല്ലാഹു ദൂരീകരിച്ചു കൊടുക്കുമാറാവട്ടെ. ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിച്ചു കൊടുക്കുമാറാവട്ടെ. രോഗങ്ങളൊക്കെ ശിഫിയാക്കി കൊടുക്കുമാറാവട്ടെ. കടങ്ങൾ വെട്ടിക്കൊടുക്കുമാറാവട്ടെ. എന്നാമുഖമായി ഞാൻ ദുആ ചെയ്യുകയാണ്. ഞാൻ എന്റെ പ്രസംഗം നീട്ടിക്കൊണ്ടുപോകുന്നില്ല. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധമാക്കപ്പെട്ട മുഹറം മാസം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ അറബി മാസം നമ്മുടെ മനസ്സിൽ ഉദിക്കുന്നില്ല. നാം ഒക്കെ കണക്കാക്കുന്നത് ഇംഗ്ലീഷ് മാസത്തിന്റെ കണക്കനുസരിച്ചാണ്. യഥാർത്ഥത്തിൽ ഹിജ്റ വർഷം മുഹറം മാസമാണ് തുടങ്ങുന്നത്. നാം നമ്മുടെ കല്യാണ നിശ്ചയങ്ങളും അങ്ങനെയുള്ള ഭൗതികമായ കാര്യങ്ങളൊക്കെ നാം ചെയ്യുന്നത് ഇംഗ്ലീഷ് മാസത്തിന്റെ കണക്കിലാണെങ്കിലും നോമ്പും പെരുന്നാളും അതുപോലെയുള്ള നമ്മളെ ആരാധന കർമ്മങ്ങളൊക്കെ നാം ചെയ്യുന്നത് കമരിയായ കണക്കനുസരിച്ചാണ്, ഹിജറിയായ വർഷം അനുസരിച്ചാണ്. ആ ഭാഗത്തേക്ക് ഞാൻ കടക്കുന്നില്ല. വലിയൊരു ചരിത്ര സംഭവത്തിനോടനുബന്ധിച്ചാണ് ഹിജറ വർഷത്തിനെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും കണക്കാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, ഒരു നാട്ടിൽ ജോലി ചെയ്യുമ്പോൾ ദീനിന്റെ ഖിദ്മത്ത് എടുക്കുമ്പോൾ അവിടെ ദീനി ഖിദ്മത്തിന് സാധിക്കാതെ വരുന്ന സമയത്ത് ശത്രുക്കളുടെ അക്രമങ്ങൾ കൊണ്ട് അവിടെ സാധിക്കാതെ വരികയാണെങ്കിൽ, ഏതെങ്കിലും വിധേന അവിടെ ദീനി ഖിദ്മത്ത് സാധിക്കുന്നില്ലെങ്കിൽ അവിടെ നിന്ന് പലായനം ചെയ്യൽ മറ്റൊരു നാട്ടിലേക്ക് നാം ഹിജ്റ പോവൽ സാധാരണയാണ്. അതിനെ സംബന്ധിച്ചാണ് ഹിജ്റ എന്ന് പറയുന്നത്. എന്നാൽ അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടുത്തെ സഹാബത്തും അവിടുത്തെ ജന്മനാടായ മക്കയിൽ ദീനി പ്രബോധനം നടത്തുന്ന സമയത്ത് അവിടുത്തെ ശത്രുക്കളുടെ മർദ്ദനം കൊണ്ട് അവർക്ക് സഹിക്കവിയാതെ വന്നപ്പോൾ, ദീനി പ്രബോധനം നടത്താൻ അവിടെ കഴിയാതെ വന്ന സമയത്ത് മദീനയിലേക്ക് അവർ ഹിജ്റ പോയി, പലായനം ചെയ്തു. അതിനെ സംബന്ധിച്ചാണ് ഹിജ്റ എന്ന് പറയുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, വലിയ ചരിത്ര സംഭവമാണ്, വലിയ മഹത്വമുള്ളൊരു സംഭവമാണ് ഹിജ്റ പോവുക എന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും സഹാബത്തിന്റെയും ഹിജ്റയോടനുബന്ധിച്ചാണ്, അതിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് അത് കഴിയെന്ന് മഹാനായ അഹമ്മദ് ഗോയശാലി വരെയുള്ള മജ്‌ലിസിൽ ഒരുമിച്ച് കൂടുമോ എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ വയ്യ. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ ആയുസ്സിനെ നീട്ടിത്തരുമാറാവട്ടെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് ഉണർത്തിയിട്ടുണ്ടായി, ഖൈറുക്കും മൻ താല ഉംറുഹു വഹസന അമലുഹു. ഓ മുഅ്മിനീങ്ങളെ, നാം മനസ്സിലാക്കണം, ഒരുപാട് കാലം ജീവിക്കുന്ന വ്യക്തി അമലുകൾ മെച്ചപ്പെടുത്തിക്കൊണ്ട് അമലുകൾ നന്നാക്കിക്കൊണ്ട് ഒരുപാട് കാലം ജീവിക്കുന്ന വ്യക്തിയാണ് ഏറ്റവും ഖൈറായ വ്യക്തിയെന്ന് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ ഉണർത്തുകയാണ്. പ്രിയപ്പെട്ട നിങ്ങളെ, നാം എപ്പോഴാണ് മരിക്കുക, എന്നാണ് നമ്മുടെ മരണം നമ്മോട് നമ്മെ പിടികൂടുക എന്ന് നമുക്കൊരിക്കലും തന്നെ പറയാൻ സാധ്യമല്ല. ഞാൻ എന്റെ പ്രസംഗം നിർത്തുകയാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു തആല നമ്മോട് ഉണർത്തുകയാണ്, എപ്പോഴാണ്, എവിടെ, ഏത് ഭൂമിയിൽ വെച്ചാണ്, എവിടെ വെച്ചാണ്, ഏത് സമയത്താണ് എന്റെ മരണം എന്നെ പിടികൂടുക എന്ന് ഒരിക്കലും തന്നെ നിനക്കറിയുന്നതല്ല. എവിടെ വെച്ചാണ് നമ്മുടെ മരണം നമ്മെ പിടികൂടുക എന്ന് ഒരു വ്യക്തിക്കും തന്നെ അറിയുന്നതല്ല. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മുടെ മരണത്തിലേക്ക് നല്ല സമയവും നല്ല സ്ഥലവും ഒരുക്കി തയ്യാറാക്കി തരുമാറാവട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ ദുആ ചെയ്യുകയാണ്. അതുപോലെ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നത് എന്താണ്? വമാ തദ്രീ നഫ്സും മാദാ തക്സിബു ഗദാ. ഓ മനുഷ്യ, നാളത്തേക്ക് വേണ്ടി നീ എന്താണ് തയ്യാറാക്കിയത്? പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല ചോദിക്കുകയാണ് നമ്മോട്.
എവിടെ വെച്ച് മരിക്കുമെന്ന് നമുക്കറിയാൻ സാധ്യമല്ല, നമുക്കൊരു പ്രവചനം നടത്താൻ സാധ്യമല്ല, എപ്പോൾ മരിക്കുമെന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല. ഈ നിമിഷം നാം ഇവിടെ ഉള്ളത് ഉണ്ടായി എന്നല്ലാതെ നമ്മുടെ വീട്ടിലേക്ക് നാം തിരിച്ചെത്തുമെന്ന് നമുക്ക് പറയാൻ സാധ്യമല്ല. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എത്ര എത്ര ആളുകളാണ് നമ്മുടെ വാർദ്ധക്യം വന്നാലേ നമുക്ക് മരണമുള്ളൂ എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഉണ്ടാവാം. ഒരിക്കലും തന്നെ ചിന്തിക്കാൻ പാടില്ല. അച്ചിങ്ങ കൊയിഞ്ഞു വീഴാറുണ്ട്, കണ്ണിമാങ്ങ വീണു പോവാറുണ്ട്. ഇതൊക്കെ എപ്പോഴും സംഭവിക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. ഭൂമിയിലേക്ക് നോക്കിയാൽ, ഈ പ്രപഞ്ചത്തിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാവുന്ന യാഥാർത്ഥ്യങ്ങളാണ്. വയസ്സായാൽ മാത്രമല്ല മരിച്ചു പോകുന്നത്, അതേ സ്ഥാനത്ത് കുട്ടികൾ മരിച്ചു പോകുന്ന എത്രയോ സംഭവങ്ങൾ നാം അറിയുന്നവരാണ്. നിത്യേന വാർത്തകളിലും വാർത്തകളിലൂടെ നാം കേൾക്കുന്നതാണ് അതൊക്കെ. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് അല്ലാഹു തആല ആയുസ്സിനെ ദീർഘിപ്പിച്ചു തരുമാറാവട്ടെ, ദീനി ഖിദ്മത്തിലായി ജീവിക്കാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. എന്നല്ലാതെ ഇന്നോ നാളെയോ എപ്പോഴാണ് നാം മരിക്കുന്നത്, നമ്മുടെ ചെരുപ്പിന്റെ വാർ നമ്മോട് എത്രയാണോ അടുത്തത് അതേ പ്രകാരം മരണം നമ്മോട് അടുക്കുന്നുണ്ട് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പറയുകയാണ്. ഒരു മനുഷ്യന്റെ മരണസമയം ആസന്നമായാൽ ഒരു സെക്കൻഡ് പോലും അങ്ങോട്ട് പിന്തിക്കുകയില്ല, ഒരു സെക്കൻഡ് മുന്നോട്ട് വെക്കുകയില്ല. അതേ സമയത്ത് തന്നെ നമ്മുടെ റൂഹിനെ പിടിക്കുമെന്ന് പരിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായി നമ്മോട് ഉണർത്തുകയാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം എപ്പോഴും മരണത്തിന് വേണ്ടി തയ്യാറാവണം, ഒരുങ്ങി നിൽക്കേണ്ടതുണ്ട്. നാം ഏത് സമയത്തും മരണത്തിന് വേണ്ടി തയ്യാറായി നിൽക്കണം. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പറയുന്നു. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മങ്കിബ് പിടിച്ചുകൊണ്ട്, തോള് പിടിച്ചുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഉൻഫി ദുനിയാക അന്നക ഖരീ വിദേശിയെ പോലെ ദുനിയാവിലാവണം, ദുനിയാവിൽ നീ ഒരു വിദേശിയെ പോലെ ആവണം. ഇവിടെ നീ ശാശ്വതമായി നിൽക്കുന്ന വ്യക്തിയല്ല. നാം ഗൾഫിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് കരുതുന്നത് അവിടെ ശാശ്വതമായി നിൽക്കണമെന്ന് കരുതിയിട്ട് പോകുന്നവരല്ല. എത്രയും പെട്ടെന്ന് അവിടത്തേക്ക് പോയി അവിടെ നിന്ന് സമ്പത്ത് ഉണ്ടാക്കി തിരിച്ചു വരണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് നാം ഒക്കെ ഇവിടെ നിന്ന് ഗൾഫിലേക്ക് പോകുന്നത് എന്ന രൂപത്തിൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മുടെയൊക്കെ തറവാടാകുന്ന സ്വർഗീയ ലോകം, നാം ഒക്കെ സ്വർഗത്തിൽ നിന്ന് പുറപ്പെട്ടവരാണ്. മഹാനായ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൽ നിന്നും അവ്വാബി റളിയല്ലാഹു അൻഹയും മുമ്പ് സ്വർഗത്തിൽ ഉണ്ടായിരുന്നു, അവിടെ നിന്ന് അവർ പുറപ്പെട്ടവരായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്റെ നല്ലവരായ യുവാക്കളോട് ഞാൻ പറയുന്നു, നമുക്ക് അല്ലാഹു തആല നല്ല ആഫിയത്ത് നൽകി. ഈ സമയത്ത് നാം നിസ്കാരങ്ങൾ ഒഴിവാക്കാൻ പാടില്ല, റവാത്തിബ് സുന്നത്തുകൾ നാം ഒഴിവാക്കാൻ പാടില്ല, അതുപോലെ തഹജ്ജുദ് നാം ഒഴിവാക്കാൻ പാടില്ല, ദുഹ നാം ഒഴിവാക്കാൻ പാടില്ല. ഇങ്ങനെയുള്ള നിസ്കാരങ്ങളൊക്കെ സൽക്രമങ്ങളൊക്കെ വർദ്ധിപ്പിച്ചുകൊണ്ട് നമുക്ക് ആഫിയത്തുള്ള കാലത്ത് നാം ജീവിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് വാർദ്ധക്യം തരുന്ന സമയത്ത് അതിന് നമുക്ക് നിസ്കരിക്കാൻ ആ സമയത്ത് കഴിഞ്ഞില്ലെങ്കിൽ നിന്ന് നിസ്കരിക്കാൻ കഴിയാത്തവർക്ക് ഇരുന്ന് നിസ്കരിച്ചാലും മതി, അതിനും കഴിയാത്തവർ കിടന്ന് നിസ്കരിക്കാം, അതിനും കഴിയാത്തവർക്ക് ഇഷാറത്ത് മതി എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിന്റെ രോഗത്തിന്റെ സമയത്തേക്ക് വേണ്ടി ആഫിയത്തുള്ള സമയത്തിന് ഇബാദത്തെടുത്തോ, നിന്റെ ഹയാത്ത് കാലത്ത് നീ ബാധത്തെടുത്തോലെ മൗത്തിക്ക, നിന്റെ മരണം എപ്പോഴാണ് വരിക എന്ന് നിനക്ക് പറയാൻ സാധ്യമല്ല. ഒരു പക്ഷേ പെട്ടെന്നാവും നിന്റെ മരണം വരുന്നത്, നീ ആലോചിക്കാത്ത ഭാഗത്തിലൂടെ, നീ ചിന്തിക്കാത്ത ഭാഗത്തിലൂടെ നിനക്ക് മരണം വരുന്നുവെങ്കിൽ അതിന്റെ മുമ്പ് തന്നെ നീ ഇബാദത്തിൽ ധന്യമായിക്കോ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പറയുകയാണ്, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഞാൻ നിർത്തുകയാണ്. അതുകൊണ്ട് തന്നെ എന്റെ
നല്ലവരായ ഉമ്മമാരോടും യുവതി യുവാക്കളോടും എല്ലാവരോടും ഞാൻ പറയുന്നു, നാം റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുക, മരണത്തിന് വേണ്ടി തയ്യാറായിക്കൊണ്ട് നാം ജീവിക്കുക. നമ്മുടെ ഒരു വയസ്സ് ചുരുങ്ങുന്ന സമയത്ത് നാം ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ വർഷത്തിൽ നാം എങ്ങനെയാണോ ഇബാദത്തെടുത്തത്, അതിന് ന്യൂനതയുണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ചുകൊണ്ട് അടുത്ത വർഷത്തേക്ക് നാം ഇബാദത്തെടുക്കുവാൻ വേണ്ടി റബ്ബിനെ പേടിച്ച് ജീവിക്കുവാൻ നാം തയ്യാറാവണം. അല്ലാഹു സുബ്ഹാനഹു തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സ്വലാത്ത് മൗലിദ് ദുആ തുടങ്ങുകയാണ്. ഒരുപാട് മുഅ്മിനീങ്ങൾ ഇവിടെ പല പല ഉദ്ദേശങ്ങളും പ്രയാസങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ട് വന്നവരാണ്. എല്ലാവരും ദുആ ചെയ്യുന്ന സമയത്ത് വളരെ ഇഖ്ലാസോടുകൂടി ആമീൻ പറയണം. ദൂരെ ഇരിക്കുന്ന ആളുകളൊക്കെ റോഡിലൂടെയും അവിടെയൊക്കെ ഉള്ള ആളുകൾ, വീടിന്റെ മുമ്പിലൊക്കെ ഉള്ള ആളുകളൊക്കെ ഈ മജ്ലിസിലേക്ക് കടന്നിരിക്കണം. സ്വലാത്ത് മൗലിദ് തുടങ്ങാൻ പോവുകയാണ്. എല്ലാവരും ഈ മജ്ലിസിലേക്ക് കടന്നിരിക്കണമെന്ന് വിനീതമായി ഉണർത്തുകയാണ്. وبينها من علماء وغيرهم من نفوس زقية وكرامات الأولياء كما كان العلماء من مجزات النبي سمية لا ينكرها إلا مطموس القلب سماء المعاسي دنيا وانت فاطم راسه بسراء الدياج البليلة والحمد لله الذي نرى قلوبنا مدني الله الأولياء الضبية وصلى الله على سيدنا نبينا محمد وعلى آله وصحبه خير الجماية والسرية رضي الله عن شيخي رضي الله عنك في شيخي رضي الله عن شيخي رضي الله عنك في شيخي رضي الله عن شيخي رضي الله عنك في شيخي صلاة وتسليم وأزكى تحياتي على المصطفى المختار خير البرية ثناء وتعظيم وأزكى تحياتي على سيد جمال الليل والجبرية الله صلاة وتسليم وأذكى تحياتي على المصطفى المختار خير البرية فسبحان من أعلى بعليا ولايتي نفوسا نفاسا جاء هدو بنياراتي الله صلاة وتسليم وأزكى تحياتي على المصطفى المختار خير البرياتي بأنواع طاعتي وصمت وعزلتي وذكر إلى زال صدع سريرتي وأنفسهم في الله وهو حبيبهم فنوءا لحاضر نفس أحسن برتبتي الله صلاة وتسليم تسليم وأزكى تحياتي على المصطفى المختار خير البرياتي فكان الحبيب سمعهم ويديهم
ورجلاهم وبصر بالكل خصلتي تراحي دم منهم بأمكنة أتوا بوقت فرزق الله لا غير بريدي صلاة وتسليم وأذكى تحياتي على المصطفى المختار خير البريدي وشي شيخ جدي منهم أهل رفعتي كما اختاره من سيبتي خير البرية تواتر أنه دنا في بلادنا أجعيب أنبائي وأعلى كرامتي صلاة والتسليم وأزكى تحياتي على المصطفى المختار خير البرية وإني حفيد الجد لفي طاقة على جمع أوصاف الكريم لكثرة ورجي رضواني لجدي تبركا أتيت من البحر المحيط بنبذتي على المصطفى صلى إله البرية وعلي وأصحابي وتبعي ملتي صلاة تسليم وأزكى تحياتي على المصطفى المختار خير البريات. اللهم صل وسلم وبارك عليه. ولد رضي الله عنه في كرم مقر جده المقدام نشأ فيها ثم انتقل إلى بلبك وفيها الأقام نازف البساط والبذات والقناعة النفسية والأهلية مع الخصال الكريمة واشتهر باللفة والرقة والمعوة والصديق العزيمة حتى صار الناس رئيسه ومستشاره ومغفر له ومزجه ومختاره وتوفي رضي الله عنه بالبلدة المذكورة وتفن فيها وكل لا نفاد ومعه في المقام يومه وضيطه ابناء له وأحفاد هو ابن سيد محمد رضي الله عنه ابن سيد حسن رضي الله عنه ابن سيد محمد رضي الله عنه ابن سيد حسن ويقال الحسين رضي الله عنه ابن سيد حبيب سيد محمد قطب الزمان جميل الكرندي رضي الله عنه ابن سيد عبد الرحمن أمير بأشير رضي الله عنه ابن سيد أحمد رضي الله عنه ابن سيد عبد الله رضي الله عنه ابن سيد زين العابدين رضي الله عنه ابن سيد عبد الله رضي الله عنه ابن سيد عبد الرحمن المتخشي رضي الله عنه ابن سيد علي رضي الله عنه ابن سيد محمد قطب الزمان جميل علي بن زنبل رضي الله عنه ابن سيد حسن المعلم رضي الله عنه ابن سيد محمد رسول الله في أرضه رضي الله عنه ابن سيد حسن الترابي رضي الله عنه ابن سيد علي رضي الله عنه ابن سيد محمد الفقيه المقدم رضي الله عنه ابن سيد علي رضي الله عنه ابن سيد محمد صاحب المربات رضي الله عنه ابن سيد علي خالينا الله على رضي الله عنه ابن سيد علوي رضي الله عنه ابن سيد محمد العريب رضي الله عنه ابن سيد علوي رضي الله عنه ابن سيد عبيد الله رضي الله عنه ابن سيد احمد المهاجر رضي الله عنه ابن سيد عيسى النقيب رضي الله عنه ابن سيد محمد رضي الله عنه ابن سيد علي الحقيقي رضي الله عنه ابن سيد جعفر الصادق رضي الله عنه ابن سيد محمد الباقي رضي الله عنه ابن سيد علي زين العابدين رضي الله عنه ابن سيد رضي الله عن ابن سيدنا علي بن ابي طالب كرم الله وجه وصيتنا فاطمه الزهراء رضي الله عن سيدنا ونبينا محمد
محمد رسول الله صلى الله عليه وسلم وعلى آله وأصحابه وأطباه وسائر أولياءه والصالحين خص منهم سيد شيخ شيخ من آل جمر الليل رضي الله عن سي شيخي رضي الله عنك في شيخي رضي الله عن سي شيخي رضي الله عنك في شيخي رضي صلاة الله سلام الله على طه رسول الله ثناء الله غناء الله لجمل الليل شي شيخي أتينا عند باب الله بطه خير خلق الله وأهل البيت فضل الله بجمل الليل شيخي صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله إلهي اغفر وسلمنا من الآفات ألبسنا بحسنات تزيننا بجمل الليل شي شيخي وللإصلاح وفقنا لأعمال بتقوانا إلى الخيرات أوصلنا بجمل الليل شي شيخي صلاة سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله قنا من خداعة الشيطان وتنجينا من النيران يا ذا الجود يا رحمن بجمل الليل شيخي أدم درس العلوم بلا عوائق دولة وبلا وجنب قلبنا كسلا بجمل الليل شيخي صلاة الله سلام الله على على ياسين حبيب الله شفاعا منك يا شافي لنا ولأهلنا كافي وشيختنا بألطافي بجمل الليل شي شيخي وآت ديوننا هبنا حلال الرزق آمنا وأكساب تليق بنا بجمل الليل شي شيخي صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله ونور قلبنا بهدى وخلص من شرور عدا وكملنا بجود رضا بجمل الليل شي شيخي وطول عمرنا الله بطاعتك العلا الله أمتنا بالهدى الله بجمل الليل شي شيخي صلاة سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله إلهي أنت منان
فذول لطف وحنان كثير الجود ديان بجمل غير شي شيخي صلاة الله بتسليمي على النبي أهل تنعيمي وآل أهل تكريمي وجمل الليل شي شيخي صلاة الله سلام الله على طه رسول الله صلاة سلام الله على ياسين حبيب الله. بسم الله الرحمن الرحيم. وذكر الشيخ الداراني رحمه الله تعالى أنه سمع من مشايخ الحديث أن الدعاء مستجاب عند ذكر أسماء أهل بدر رضي الله عنه قال وقال غيره إن كثيرا من الأولياء لم تحصل له البداية إلا بقراءة أسمائهم وتوسل بهم فنسأل الله سبحانه وتعالى بنبينا وسيدنا وسيدنا محمد صلى الله عليه وسلم وأبي بكر وعمر وعثمان وعلي وطلحة وزبير وعبد الرحمن وسعد وسعيد وأبي عبيدة والأخنس والأرقم والرحمن وسعيد وأبي عبيدة والأخنس والأرقام والأنس والأنس ومريم وإياس وأنيس وإياس وأنس وأبي وأسعد وأوس وأوس وبلال وبجير وبحاث وبسبسة والبراء وبشير وبشير وتميم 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 وثقب وثعلبة وثابت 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 وثعلبة وثعلبة وجبر وجابر وجبير وجابر وجبار وحارثة وهمزة وحاتب وحاتم والحسين والحارث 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 والحريث والحباب وحبيب وحرام وحمزة رضي الله عنهم عليهم رضاء والعطايا ورحمة ونعم وآلاء من الحق تسرع صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وبخالد وبخباب وخباب وخنيس وخريم وخولم وخمبات وخلاش وخراش وخارجة وخلاد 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 وخليد وخالد وخليفة وهبيب وذي وعباد الله وعبد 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 والفخار وتحفة وجود وإحسان تزيد وترفع صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وبعنام والفقيه وفورمة وقدامة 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 وقيس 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 وقاب وقاب ولبرد ومهيد ومعن ومعن ومرثد ومقداد ومصطر ومسعود ومهندس ومعد ومعن ومعمر ومعتب ومسعود ومبشر ومحمد ومنذر ومنذر ومالك ومالك ومعن ومعتب ومسعود ومعبد ومعبد ومعاذ ومعامر ومعاذ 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 ومالك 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 ومسعود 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 والمجدر والمعبد ومعبد
خادم ومعقل والمنذر والمحرم ومليل ونظر والنعمان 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 ونعيمان ونوفل رضي الله عنهم عليهم تحيات وفوز ومنة وفضل وإكرام تهف وتستعو صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية وبباقل ووهب ووهب ووديعة وودقة وهناء وهبين وهلال ويزيد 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 وابي سنان وابي مرسل وابي مخشي وابي كمشد وابي سلمد وابي صبرد وابي مريحة وابي أقيل وابي الهيثم وابي مليل وابي لبابد وابي هند وابي الهبد وابي ضياه وابي شيخ وابي دجاند وابي طلهد وابي العمر وابي حبيبي وابي قيس وابي ايوب وابي خلاد وابي خالد وابي سرمة وابي خزيمة وابي قتادة وابي داود وابي سليد وابي حسن وابي اليسير وابي مسعود رضي الله عنهم عليهم سلام والهدايا وبهجة بلا ان ما دام الشمس تجري وتطلع صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله صلى وسلم ربنا على الرسول نبينا محمد حبيبنا فكلنا يا ربنا لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله رضوان ربي أنكم يا أهل بدر منكم نرجو نجاة تكرم كونوا لنا يا هودنا لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله إلا بلالهم آفتهم يدنيرك المصيبة بدرين بركاتنا شفقاتنا يا ربنا لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله وبابا سوريهم مترادين مدنقلهم بدريقل بركاتنا شفايا كنم يا ربنا لا إله إلا الله لا إله إلا الله لا إله إلا الله محمد കൂട്ടിടും ഇബ്ലീസ് കൂസിന് കാട്ടിടും നേരം ലൈനവനാട്ടുവാൻ ബദരീകളാൽ തുണറപ്പന ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ് മരണപ്പെട്ടുപോയ നമ്മുടെ സ്വലാത്തിൽ സാധാരണ പങ്കെടുക്കുന്ന ഒന്ന് രണ്ട് വ്യക്തികൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരുടെ പേരിൽ
തഹ്ലീൽ ചൊല്ലണം. അതുപോലെ നമ്മുടെ ഈ നാട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു പോയവരായ്മ, അവരുടെ പേരിലും ദിക്ർ ചൊല്ലണം. അല്ലാഹു സുബ്ഹാനഹു തആല അവർക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും നൽകി. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنعل عليه اللقمة وتنفرج بالقربة وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستر غمامه الوجه الكريم على آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنعل به اللقد وتعتمد به القرب وتقضى به الحوائج وتنال به الغائب وحسن الخواتم ويستسقى معه بيده الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب ويسر الخواتم ويستسقى الغمام بيده الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بيده الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويتقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم
الخواتم ويتسقى الوباب بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الغرب وتقضى به الأوائج وتنال به الرغائب وحسن الخواتم ويصدق الوباب بوجهه الكريم وعلى آله وصحبه في كل لحظة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الغرب وتغضى به الحوائج وتنال به الرغائب وحسن الخواتم ويصدق الوباب بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك صلي على نبي الأنبياء والمرسلين والحمد لله رب العالمين. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ദുആയിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഈ മജ്‌ലിസിൽ എല്ലാ മാസവും തുടർച്ചയായി വരുന്ന മുഅ്മിനീങ്ങൾ ഇവിടെയുണ്ട്, ഉമ്മമാരുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് രോഗികൾ ഈ മജ്‌ലിസിൽ വന്നിട്ടുണ്ട്. വിവാഹപ്രായമായ പെൺമക്കൾ ഒരുപാട് വന്നിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും ഖൈർ നൽകുമാറാവട്ടെ, ബറക്കത്ത് നൽകുമാറാവട്ടെ. അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട നാട്ടിലൊരു കുട്ടിക്ക് അവസ്മാരത്തിന്റെ അസുഖം വന്നു, വളരെ സീരിയസിലാണ് ഉള്ളത്. അല്ലാഹു സുബ്ഹാനഹു വതആല ആ കുട്ടിക്ക് എല്ലാവിധ രോഗവും ശിഫിയാക്കി കൊടുക്കുമാറാവട്ടെ. ഉപ്പാപ മുത്തനബി തങ്ങളെ കൊണ്ട് ആഫിയത്ത് നൽകുമാറാവട്ടെ, ശിഫ കൊടുക്കുമാറാവട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ഈ മഹത്തായ സ്ഥാപനത്തിന് സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും സ്നേഹിക്കുന്ന ഒരുപാട് ഉമ്മമാർ, ഒരുപാട് രക്ഷിതാക്കൾ നമ്മുടെ ഈ മജ്‌ലിസിൽ വന്നിട്ടുണ്ട്. അതുപോലെ വിദേശത്തു നിന്ന് ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ച ഒരുപാട് ആളുകൾ ഇന്ന് തന്നെ ഫോൺ ചെയ്തുകൊണ്ട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും ഖൈറും ബറക്കത്തും ജാസ്തിയാക്കി കൊടുക്കുമാറാവട്ടെ, ഉദ്ദേശങ്ങളെ പൂർത്തീകരിച്ചു കൊടുക്കുമാറാവട്ടെ. ഇക്കാമ കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, തനാസുല കിട്ടാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് കടം കൊടുത്തവർക്ക്, കടം കിട്ടാത്തവർ അത് കിട്ടുവാൻ വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാം സാധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ, ഖൈർ നൽകുമാറാവട്ടെ. ഈ മജ്‌ലിസ് ഇജാബത്തിന്റെ മജ്‌ലിസായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد صلاة ترليك وترليه وترلى بها أنا يا أرحم الراحمين اللهم أوصل أبلغ ثواب ما قرأناه من القرآن العظيم وما صليناه وما سلمناه وما تصدقناه وما حللناه بعد القبول منا إلى حضرة نبيك نبي الرحمة شافي الأمة حبيبك سيدنا مصطفى محمد صلى الله عليه وسلم اللهم آتي الرسيلة والفضيلة والدرجة العالية الشريفة وابعثه مقاما محمودا
المولى الذي وعدت اللهم ارزقنا وأباءنا وأمهاتنا ومشايخنا وأساتذتنا ومن معنا ومن أوصانا بالدعاء ومن له رأفة وشفقة وقرابة منا ومن ساعدونا في أمورنا الدينية والدنيوية اللهم ارزقنا وإياهم في الدنيا زيارة وفي الآخرة شفاعة وفي المنام رؤية يا رب العالمين اللهم ارزقنا وإياهم كمال متابعته في أفعاله وأقواله وحركاته وسكناته يا رب العالمين وإلى حضرات آله وأهل بيته ويترده إلى يوم الدين وإلى حضرات السادات المدرجين واللغديين وبقية الشهداء كلهم أجمعين وإلى حضرات خلفاء الراشدين المهديين والأئمة الأربعة المجتهدين والمصنفين الصالحين والقراء والشراء من أهل السنة والجماعة وإلى حضرات سائر أولياء الله تعالى أينما كانوا من مشارق الله إلى مغاربها صغير وكبير نقول وإناد من جني وإنزم يا رحم الرائمين خصوصا منهم إلى حضرات الأقطاب والأفراد والأغياد والأوتاد كلهم أجمعين وإلى حضرات قطب الرباني والغوث الصمداني سلطان محي الدين عبد القادر الجيلاني قدس الله تعالى سره الذي وإلى حضرته أحمد الكبير الرفاعي قدس الله تعالى سره الذي وإلى حضرته كتب الزمان سيد العالمين المنبربي قدس الله تعالى سره الذي وإلى حضرته سلطان الحند خجا معين الدين نسيه الأجميلي قدس الله تعالى سره الذي وإلى حضرته كتب السيد محمد باحسن جمل الليلي قدس الله تعالى سره العزيز وإلى حضرة سيدنا وشيخنا وملجئنا وملادنا وجدنا السيد الشيخ جمل الليل قدس الله تعالى سره العزيز وأصولهم وفروعهم وإلى حضرات السائر أهل بيت رسول الله صلى الله عليه وسلم اللهم أغلي درجاتهم في الجنة اللهم أغلي درجاتهم في الجنة اللهم أفض علينا وعلى والدينا وعلى أساتذتنا وعلى من معنا وعلى من أوصانا بالدعاء من فيولات يا مفيض الفيولات اللهم إنا قد رفعنا أيدينا راجين راغبين متوسلين بأنبيائك وأوليائك وأجدادنا وأعمالنا فلا تردنا خاسرين بمنك وفضلك يا أكرم الأكرمين أرحم الرائمايا الملك الجبارايا راج سيدايا الله സാധുക്കളായ ഞങ്ങളെ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയത് നിന്റെ ഹബീബ് തങ്ങളോടുള്ള മഹബ്ബത്ത് കൊണ്ടാണ് അല്ലാ അവിടുത്തെ പേരമക്കളായ സാദാത്തുങ്ങളോടുള്ള മഹബ്ബത്ത് കൊണ്ടാണ് അല്ലാ നീ ഇഷ്ടം വെച്ച നിന്റെ മുഹബ്ബീങ്ങളോടുള്ള മഹബ്ബത്ത് കൊണ്ടാണ് അല്ലാ മഹബ്ബത്ത് നീ കബൂലാക്കണം അല്ലാ ഞങ്ങളുടെ ഹൃദയത്തിൽ നീ ആസ്തിയാക്കി തരണം റഹ്മാനെ നീ നിലനിർത്തി തരണം അല്ലാ മഹത്തുക്കളോടുള്ള മഹബ്ബത്ത് കൊണ്ട് ഞങ്ങൾ മഹബ്ബത്ത് വെക്കുന്നവരോടുകൂടെ നാളെ സ്വർഗീയ പൂങ്കാവനത്തിൽ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണം അല്ലാ നീ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണം അല്ലാ മഹാന്മാരോടുള്ള മഹബ്ബത്ത് മാത്രമാണ് ഞങ്ങൾക്കുള്ളത് അല്ലാ അതുകൊണ്ട് അവരോടുകൂടെ ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണം അല്ലാ ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين إنا قد فعلنا المنهيات وتركنا المأمورات لا يسوها إلا مغفرتك أوسع من ذنوبنا وكفر أنا
سيئاتنا وتوفنا مع الأبرار إن ذنوبنا قد أظلمت وجلت وأنت أعظم وأجل اللهم افعل بنا ما أنت أغلب ولا تفعل بنا ما نغن أغلو يا أرحم الراحمين يا غفور يا غفار ارحم الرائم يا الملك الجبار يا الله ഞങ്ങളെ സാധുക്കളാണ് പാപികളാണ് ഞങ്ങളുടെ തെറ്റിന് കയ്യും കണക്കുമില്ല റഹ്മാനേ ഞങ്ങൾ കഴിഞ്ഞുപോയ കാലങ്ങളിൽ ചെയ്തു കൂട്ടിയ മുഴുവൻ തെറ്റുകളും നീ വിട്ടുവർത്ത് മാഫാക്കണം മഹത്തുക്കളെ കൊണ്ട് ഞങ്ങൾ ഇഷ്ടം വെക്കുന്ന മഹാന്മാരെ കൊണ്ട് നീ വിട്ടുപുറത്ത് മാഫാക്കണം അല്ലാ ഉപ്പാപ്പ മുത്തനബി തങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് നീ മഗ്ഫിറത്ത് നൽകണം അല്ലാ വരാനിരിക്കുന്ന കാലങ്ങളിൽ തെറ്റ് ചെയ്യാതെ ജീവിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം അല്ലാ തെറ്റിലേക്ക് പ്രേരിപ്പിക്കുന്ന നഫ്സാണ് അല്ലാ ഞങ്ങളെ തെറ്റിനെ ണം റഹ്മാനെ നീ കാക്കണം റഹ്മാനെ റഹ്മാനും റഹീമുമായ അല്ലാഹ് ഞങ്ങൾക്ക് നീ റഹ്മത്ത് നൽകണം അല്ലാഹ് നീ മഗ്ഫിറത്ത് നൽകണം അല്ലാഹ് يا شافي اللهم انت الشافي انت الكافي انت المعافي لا شفاء لنا الا شفاءك اللهم منك الداء ومنك الدواء لا داء لنا الا داؤك ولا دواء لنا الا دواؤك اشف امراضنا وامراض مرضانا وامراض من يجيء الينا امراضهم الاخريه والباطنية والروحانية والجسمانية والجنية والسحرية والدموية والبلغمية فاشف كلها شفاء تاما لا يغادر سقما ولا ألما شافي كافي ما يا الله സാധുക്കളായ ഒരുപാട് രോഗികൾ ഇവിടെ വന്നിട്ടുണ്ട് റഹ്മാനെ കാൽവേദനയുള്ളവരുണ്ട് അല്ലാ കൈകണച്ചിലുള്ളവരുണ്ട് അല്ലാ തലവേദനയുള്ളവരുണ്ട് അല്ലാ വയറുവേദനയുള്ളവരുണ്ട് അല്ലാ ക്യാൻസർ ബാധിച്ചവർ ഈ മജ്ലിസിൽ വന്നിട്ടുണ്ട് അല്ലാ പേടിപ്പിക്കുന്ന ഒരു രോഗവും ഞങ്ങൾക്ക് നീ നൽകരുത് അല്ലാ ശിഫാഇന്റെ ഔദാര്യമാണ് അല്ലാ ശിഫാഇന് പല സബബുണ്ടെങ്കിലും ഷാഫിനി മാത്രമാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന സുന്നികളാണ് ഞങ്ങൾ അല്ലാ ഞങ്ങൾക്ക് നിന്റെ ശിഫ നൽകണം അല്ലാ നിന്റെ ഔദാര്യമായ ശിഫ ഞങ്ങൾക്ക് നീ നൽകണം അല്ലാ അതിന്റെ സബബ് എവിടെയാണെങ്കിലും അവിടത്തേക്ക് ഞങ്ങളെ എത്തിക്കണം റഹ്മാനെ മാരകമായ ഒരു രോഗവും ഞങ്ങൾക്ക് നീ നൽകരുത് അല്ലാ ഞങ്ങളുടെ തഅല്ലുമു തഅലീമിന് തദ്രീസിന് തടസ്സമാകുന്ന ദീനീ ഖിദ്മക്ക് തടസ്സമാകുന്ന ഒരു രോഗവും ഞങ്ങൾക്ക് നീ നൽകരുത് അല്ലാ ഞങ്ങളറിയാത്ത വല്ല രോഗവും ഞങ്ങളുടെ ശരീരത്തിലുണ്ടെങ്കിൽ ഈ നിമിഷം ഉപ്പാപ്പ മുത്തനബി തങ്ങളെ കൊണ്ട് അവിടുത്തെ പേരമക്കളായ സാദാത്തുങ്ങളെ കൊണ്ട് ഈ മജ്ലിസിന്റെ വറങ്കത്ത് കൊണ്ട് നീ ശിഫയാക്കണം അല്ലാ ഞങ്ങൾക്ക് ആഫിയത്ത് നൽകണം അല്ലാ ദീർഘായുസ് നൽകണം അല്ലാ ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾ ഉസ്താദുമാര് ഞങ്ങളെ സ്നേഹിക്കുന്നവർ ഞങ്ങൾ സ്നേഹിക്കുന്നവര് അതുപോലെ ഞങ്ങളുടെ ഈ സ്ഥാപനത്തിനെ സഹായിക്കുന്ന സ്നേഹിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട് അല്ലാ മുഅ്മിനാത്തുകളുണ്ട് അല്ലാ ദുആ കൊണ്ട് ഞങ്ങളോട് വസിയത്ത് ചെയ്ത ഞങ്ങൾക്ക് ദുആ കൊണ്ട് കടപ്പെട്ട ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട് അല്ലാ എല്ലാവർക്കും നീ ശിഫ നൽകണം അല്ലാ ദീർഘായുസ്സും ആഫിയത്തും നൽകണം അല്ലാ ആരോഗ്യത്തോട് കൂടെ ഒരുപാട് കാലം ദീനിന് ഖിദ്മത്തെടുത്ത് ജീവിക്കുവാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണം അല്ലാ ഖൈറുക്കും മൻ താല ഉംറുഹു വഹസന അമലു അമലുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരുപാട് കാലം ജീവിക്കുന്ന വ്യക്തിയാണ് നല്ല മനുഷ്യനെന്ന് ഉപ്പാപ്പ മുത്തനബി തങ്ങൾ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് അല്ലാ അക്കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം അല്ലാ
നീ ഞങ്ങളെ ഉൾപ്പെടുത്തണം അല്ലാ, അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ സലാമത്താക്കണം അല്ലാ, അപകടങ്ങളിൽ ഞങ്ങളെ നീ പെടുത്തരുത് അല്ലാ, കുടുക്കുകളിൽ ഞങ്ങളെ നീ പെടുത്തരുത് അല്ലാ, പ്രയാസങ്ങളിൽ ഞങ്ങളെ നീ പെടുത്തരുത് അല്ലാ, പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് ഞങ്ങളെ നീ കാക്കണം അല്ലാ, ഞങ്ങളുടെ മരണത്തിന് നല്ല സമയം നല്ല സ്ഥലം നീ തയ്യാറാക്കണം അല്ലാ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന സജ്ജനങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം അല്ലാ, നല്ല ലക്ഷണത്തോടു കൂടി മരിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണം റഹ്മാനെ. റഹ്മാനും റഹീമുമായ അല്ലാ, വിവാഹപ്രായമായ ഒരുപാട് പെൺകുട്ടികൾ ഈ മജ്ലിസിലേക്ക് വന്നിട്ടുണ്ട് അല്ലാ. കഴിഞ്ഞ മാസം വന്നവർ ഈ മാസം വളരെ സന്തോഷത്തോടു കൂടെ വന്നിട്ടുണ്ട്. റഹ്മാനെ നീ എളുപ്പമാക്കി കൊടുക്കണം അല്ലാ, സാമ്പത്തികമായി നീ എളുപ്പമാക്കി കൊടുക്കണം അല്ലാ, പ്രയാസങ്ങളെ നീ ദൂരീകരിച്ചു കൊടുക്കണം അല്ലാ, ദാരിദ്ര്യം ഞങ്ങൾക്ക് നീ നൽകരുത് അല്ലാ, ഞങ്ങൾക്ക് വേണ്ടത്ര സമ്പത്ത് നീ നൽകണം അല്ലാ, ചോദിച്ചാൽ മടുപ്പ് വരാത്ത അല്ലാ, നിന്റെ ഖജനാവ് എത്ര കൊടുത്താലും തീരാത്ത ഖജനാവാണ് റഹ്മാനെ, നീ ഞങ്ങൾക്ക് നൽകണം അല്ലാ, ദീനീ ഖിദ്മത്തിക്ക് ആവശ്യമായ സമ്പത്ത് ഞങ്ങൾക്ക് നീ നൽകണം അല്ലാ, ഞങ്ങൾക്ക് ആവശ്യമായ സമ്പത്തിന് ഞങ്ങൾക്ക് നീ നൽകണം അല്ലാ, നീ നൽകിയ സമ്പത്തിന് നിന്റെ മാർഗത്തിൽ ചെലവഴിക്കാനുള്ള ബുദ്ധിയും തന്റെ ഇടവും നീ നൽകണം റഹ്മാനെ. വിവാഹപ്രായമായ പെൺമക്കൾക്ക് അനുയോജ്യമായ ഭർത്താക്കന്മാരെ എളുപ്പമാക്കി കൊടുക്കണം അല്ലാ. അടുത്ത മാസം മജ്ലിസിലേക്ക് വരുന്ന സമയത്ത്, ഈ മജ്ലിസിലേക്ക് വരുന്ന സമയത്ത് സന്തോഷം പറയാൻ വേണ്ടി വരുന്ന അവസ്ഥ അവർക്ക് നീ നൽകണം റഹ്മാനെ, നീ നൽകണം റഹ്മാനെ. ഞങ്ങളുടെ മക്കളെ നീ നന്നാക്കണം അല്ലാ, ഞങ്ങളുടെ ശിഷ്യന്മാരെ നീ നന്നാക്കണം അല്ലാ, നഫിയായ ഇൽമിനെ നീ വർദ്ധിപ്പിച്ചു കൊടുക്കണം അല്ലാ, ഹാഫിളീങ്ങളാക്കണം അല്ലാ, നല്ല ബുദ്ധിയും തന്റെ ഇടവുമുള്ള മക്കളാക്കണം റഹ്മാനെ. ഞങ്ങൾക്ക് നീ തന്നതിൽ നീ ബറക്കത്ത് നൽകണം അല്ലാ, നീ തരാനുള്ളതിലും നീ ബറക്കത്ത് നൽകണം അല്ലാ, ഞങ്ങളുടെ സന്താനങ്ങളിൽ നീ ബറക്കത്ത് നൽകണം അല്ലാ, ഞങ്ങളുടെ വാഹനങ്ങളിൽ നീ ബറക്കത്ത് നൽകണം റഹ്മാനെ, ഞങ്ങളുടെ സ്ഥാപനത്തിൽ നീ ബറക്കത്ത് നൽകണം അല്ലാ, അഭിവൃദ്ധി നൽകണം അല്ലാ, ഉയർച്ച നൽകണം അല്ലാ, ഞങ്ങളുടെ ഈ സ്ഥാപനത്തിന് സഹായിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട് അല്ലാ, മുഅ്മിനാത്തുകളുണ്ട് അല്ലാ, ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരുണ്ട് അല്ലാ, ഖിദ്മത്ത് എടുക്കുന്നവരുണ്ട് അല്ലാ, എല്ലാവർക്കും നീ ഖൈറിനെ ആസ്തിയാക്കി കൊടുക്കണം അല്ലാ, ബറക്കത്ത് കൊടുക്കണം അല്ലാ, എല്ലാവർക്കും നീ സലാമത്ത് നൽകണം അല്ലാ. ഈ മജ്ലിസിൽ സാധാരണ പങ്കെടുക്കുന്നവരുണ്ട് റഹ്മാനെ, ഒരു മജ്ലിസ് പോലും വിട്ടു പോവാതെ പങ്കെടുത്തവരുണ്ട് അല്ലാ, ഖൈറ് നീ വർദ്ധിപ്പിച്ചു കൊടുക്കണം അല്ലാ. വിദേശത്ത് നിന്ന് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് പ്രവാസികളുണ്ട് അല്ലാ, ഇഖാമ ശരിപ്പെടാൻ വേണ്ടി തനാസുല കിട്ടാൻ വേണ്ടി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് അല്ലാ, എല്ലാം നീ പൂർത്തിയാക്കി കൊടുക്കണം റഹ്മാനെ, ഖൈറായ ഉദ്ദേശങ്ങളൊക്കെ നീ പൂർത്തിയാക്കി കൊടുക്കണം റഹ്മാനെ. റഹ്മാനും റഹീമുമായ അല്ലാ, മഹാന്മാരുടെ കാവൽ ഞങ്ങൾക്ക് നീ നൽകണം അല്ലാ, ഞങ്ങളുടെ ഉസ്റിലും യുസ്റിലും മഹത്തുക്കളുടെ കാവൽ ഞങ്ങൾക്ക് നീ നൽകണം അല്ലാ. ഉപ്പാപ്പ മുത്ത് നബി തങ്ങളോടുള്ള മഹബത്ത് ഞങ്ങൾക്ക് യാത്രയാക്കി തരണം റഹ്മാനെ. അല്ലാഹുമ്മ സിദ് ഫീ ഖുലൂബിനാ മഹബ്ബത ഹബീബിക സയ്യിദിനാ മുസ്തഫ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ ജഅലിർ റഹ്ബത والألفت والمحبت والتقوى والصبر في قلوبنا وقلوب أزواجنا وذرياتنا وقلوب أساتيدنا وقلوب إخوتنا وأخواتنا وقلوب أساتيدنا وقلوب إخواننا المسلمين. اللهم أعزنا وأعز أهل السنة والجماعة ولا تذلنا وأذلنا
أذل أهل البدع والضلالة أعزنا لا تفضحنا ولا تمزقنا بكثرة ذنوبنا لا في الدنيا ولا في الآخرة ربنا استجب دعوتنا يا مجيب دعوة الداعي إنا قد دعوناك كما أمرتنا فاستجب كما وعدتنا إنك لا تخلف الميعاد ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار آمين برحمتك يا أرحم الراحمين صلى الله تعالى وسلم على خير خلقه سبحان ربك رب العزة عما يصفون والحمد لله رب العالمين പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ അടുത്ത സ്വലാത്ത് നവംബർ 5 നവംബർ 5 എല്ലാ മുഅ്മിനീങ്ങളും നേരത്തെ തന്നെ വരണമെന്ന് വിനീതമായി ഓർത്തുന്നു പ്രിയപ്പെട്ട ആരും സംശയിക്കേണ്ട ആവശ്യമില്ല ഇംഗ്ലീഷ് മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ചയായിരിക്കും സ്വലാത്ത് ഉള്ളത് ഇന്ന് നോമ്പുണ്ടായത് കൊണ്ടായിരിക്കാം ഒരുപാട് ആളുകൾ സംശയിച്ചുകൊണ്ട് വിളിച്ച് ചോദിച്ചിട്ടുണ്ട് അതിലാരും സംശയിക്കേണ്ട എന്ത് കാരണവശാലും മാറ്റം വരുത്തൂല വല്ലപ്പോഴും മാറ്റം വരുത്തുന്നുണ്ടെങ്കിൽ അടുത്ത മുമ്പത്തെ സ്വലാത്തിൽ അറിയിക്കും അതുകൊണ്ട് എല്ലാ ഇംഗ്ലീഷ് മാസത്തിലും ആദ്യത്തെ ഞായറാഴ്ച സ്വലാത്ത് ഉണ്ടാകുന്നതാണ് അടുത്ത മാസം നവംബർ 5 എല്ലാവരും മുസാഫാത്ത് ചെയ്യും തെക്കും തിരക്കും കൂടാതെ വളരെ അച്ചടക്കത്തോടു കൂടെ പിരിഞ്ഞു പോകണം അസ്സലാമു അലൈക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു വെളിമുക്ക് നാട്ടിലെ അന്തിയോരങ്ങുന്ന ശൈശയഹ് ജമലുൽ ലൈലി തങ്ങളോരേ വെളിമുക്ക് നാട്ടിലെ അന്തിയോരങ്ങുന്ന ശൈശയഹ് ജമലുൽ ലൈലി തങ്ങളോരേ അഗതി അനാഥകൾക്ക് തുണയായോരോ ശൈഖ് അഗതി അനാഥകൾക്ക് തുണയായോരോ ശൈഖ് തങ്ങളെ കുടുംബത്തിൽ നേതാവ് വെളിമുക്ക് നാട്ടിലെ അന്തി ഉറങ്ങുന്ന ശൈശയഹ് ജമലുൽ ലൈലി തങ്ങളോരേ അല്ലാഹുവിൻ്റെ ദീനിനായി വളരെ ശ്രമിച്ചോരേ ദീനിലേക്ക് വെളിച്ചം നൽകിയോരേ അല്ലാഹുവിൻ്റെ ദീനിനായി വളരെ ശ്രമിച്ചോരേ ദീനിലേക്ക് വെളിച്ചം നൽകിയോരേ അല്ലാഹുവിൻ്റെ വലിയരെ ഇൽമിൻ്റെ നൂരെ സയ്യിദ് ശൈഖ് തങ്ങളോരേ വെളിമുക്ക് നാട്ടിലെ അന്തി ഉറങ്ങുന്ന ശൈശയഹ് ജമലുൽ ലൈലി തങ്ങളോരേ വെളിമുക്ക് നാട്ടിലെ അന്തി ഉറങ്ങുന്ന ശൈശയഹ് ജമലുൽ ലൈലി തങ്ങളോരേ കസ്പും കാരാമാത്തും കാണിച്ച നേതാവേ വെളിമുക്കിന് അഭയം നൽകിയോരേ കസ്പും കാരാമാത്തും കാണിച്ച നേതാവേ വെളിമുക്കിന് അഭയം നൽകിയോരേ കരാമത്തിൻ ചേതാവേ കാണിച്ച നേതാവേ
കസബ് കരാമത്തിൻ്റെ ഉടമയല്ലേ വെളിമുക്ക് നാട്ടിലെ അന്തി ഉറങ്ങുന്ന ശൈശ ജമരുള്ളി തങ്ങളൊരേ വെളിമുക്ക് നാട്ടിലെ അന്തി ഉറങ്ങുന്ന ശൈശ ജമലുള്ളി തങ്ങളൊരേ അഗതി അനാഥകൾക്ക് തുണയായോരോ ശൈഖ് അഗതി അനാഥകൾക്ക് തുണയായോരോ ശൈഖ് തങ്ങളെ കുടുംബത്തിൻ നേതാവ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.